ഈ ഷോപ്പ് നിങ്ങൾക്കറിയോ? ഇതാണ് മുംതാസ് മഹൽ ഹോം ബസാർ. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ്. നമ്മൾ വീടിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഹൗസ് വാമിംഗ് ഡേറ്റ് നിശ്ചയിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്കുള്ള മിക്സി, അതുപോലെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഹീറ്റർ, AC, ഫാന്, ലൈറ്റുകൾ എല്ലാം പർച്ചേസ് ചെയ്യാൻ പോകും. അതുപോലെ പാത്രങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകും. പിന്നെ മാറ്റ്, അതുപോലെ എല്ലാ TV, അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ഈ കടയിലേക്ക് പോയാൽ എല്ലാതും ഇവിടെ കിട്ടും. A to Z എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അപ്പോൾ പിന്നെ ഒരുപാട് കടയിൽ കയറിയിട്ട് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഹോൾസെയിൽ ഷോപ്പല്ല, റീറ്റെയിൽ ഷോപ്പാണ്. പക്ഷെ എന്നാൽ റീറ്റെയിൽ ഷോപ്പാണെങ്കിലും അത് ഓവർ റേറ്റുകളൊന്നുമില്ല. റേറ്റൊക്കെ മാക്സിമം കുറവാണ്. ഇത് ഫ്രൈ പാനിൻ്റെ ഒരു സെക്ഷനാണിത്. പല ഐറ്റംസും ഫ്രൈ പാൻ. ഓരോ ഐറ്റംസിനെ കുറിച്ചിട്ടും വിശദീകരിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എല്ലാം വ്യക്തമായിട്ടാണ് ഇത് ഓരോ ഭാഗത്ത് വേറെ വേറെ സെക്ഷനാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. ഞാൻ എല്ലാ ഐറ്റംസിൻ്റെ വീഡിയോ ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ, വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, താങ്ക് യു.